ഹായ്, അസ്സലാമു അലൈക്കും. വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ഞാൻ ഇന്ന് ഒരു സൂപ്പർ ഡിഷാണ് കാണിക്കാൻ പോകുന്നത്. ഒരു വെറൈറ്റി ആയിട്ടുള്ള കേക്കാണ് ഗ്ലാസ് കേക്ക്. നമ്മൾ ജാർ കേക്കിൻ്റെ ഒക്കെ സീസൺ ആണല്ലോ ഇപ്പോൾ. അപ്പോൾ ജാറൊക്കെ കിട്ടണമെങ്കിൽ ഒരു 30 രൂപ കൊടുത്ത് വാങ്ങുകയൊക്കെ വേണം. അപ്പോൾ ഇത് നമ്മൾ വീട്ടിലുള്ള ഗ്ലാസ് വെച്ചിട്ട് ഗ്ലാസ്സിൽ കുട്ടികൾക്ക് പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കുകയും ചെയ്യാം. എന്നാൽ നല്ല ടേസ്റ്റും ആണ്. അപ്പോൾ സൂപ്പറായിട്ടുള്ള ഈ ഗ്ലാസ് കേക്കിൻ്റെ വീഡിയോ ആണ് ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. ഓക്കെ. അപ്പോൾ ബെല്ലൈക്കൺ പ്രസ് ചെയ്യുമ്പോൾ ഓൾ എന്ന ഓപ്ഷൻ തന്നെ കൊടുക്കാൻ എല്ലാവരും ശ്രദ്ധിക്കാം. അപ്പോൾ നമുക്ക് ഇതിലേക്ക് ആദ്യം വേണ്ടത് വിപ്പിംഗ് ക്രീമാണ്. അപ്പോൾ ഞാനിത് ഹോം മെയ്ഡ് വിപ്പിംഗ് ക്രീമാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് സാധനങ്ങൾ എടുത്തു വെച്ചിട്ടുണ്ട്. ആദ്യമായിട്ട് നമുക്ക് വേണ്ടത് ഒരു പകുതി നാരങ്ങ, പിന്നെ കുറച്ച് ഉപ്പ്, പിന്നെ ഒരു അര ഗ്ലാസ് പഞ്ചസാര, പിന്നെ രണ്ട് മുട്ടയുടെ വെള്ളയാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഈ ഒരു ക്ലീനായ പാത്രത്തിലേക്ക് 2 മുട്ടയുടെ വെള്ളം ഒഴിച്ചു കൊടുക്കുക. അത് ഞാൻ സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമ്മൾ എടുത്തു വെച്ച അര ഗ്ലാസ് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ എടുത്തു വെച്ച ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമ്മൾ എടുത്തു വെച്ച നാരങ്ങ ഒരു അരിപ്പയിലൂടെ പിഴിഞ്ഞിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിൻ്റെ കുരുവൊന്നും ചാടാതെ അതിലേക്ക് തന്നെ ഒഴിച്ചു കൊടുത്തു. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കണം. അപ്പോൾ നല്ല പോലെ തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക. അതിനുശേഷം ഒരു കലത്തിൽ കുറച്ച് വെള്ളം തിളപ്പിക്കുക. അപ്പോൾ അത് തിളക്കുന്നതിന് മുമ്പ് ഒന്ന് ചൂടായി വന്നതിന് ശേഷം നമ്മുടെ പാത്രം ഇതിൻ്റെ മുകളിലേക്ക് വെക്കുക. ഡബിൾ ബോയിൽ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ആ വെള്ളത്തിൽ പാത്രം തട്ടൊന്നും വേണ്ട കേട്ടോ. അതിങ്ങനെ ജസ്റ്റ് ഒന്ന് ചൂടായി കിട്ടിയാൽ മതി. അപ്പോൾ ചൂടായി കിട്ടുമ്പോൾ അതൊന്ന് പതഞ്ഞ് വരും. നന്നായിട്ട് പതഞ്ഞ് ഒരു ഒട്ടി പിടിക്കുന്ന സ്റ്റേജിലായിട്ട് വരും. ഒരു 1.5 മിനിറ്റ് മതി അതായി കിട്ടാൻ. എന്നിട്ട് നമ്മൾ കയ്യിലൊന്ന് പിടിച്ച് നോക്കിയാൽ ഒരു ഒറ്റനൂൽ പരുവത്തിൽ ആയി വരും. അങ്ങനെ ആകുമ്പോൾ നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ ഇതിപ്പോൾ ഇവിടെ അത്യാവശ്യം നന്നായിട്ട് പതഞ്ഞിട്ട് വരുന്നുണ്ട്. അപ്പോൾ നന്നായിട്ട് പതഞ്ഞിട്ട് വരുമ്പോൾ ഒന്ന് കയ്യിൽ പിടിച്ചിട്ടൊന്ന് എടുത്ത് നോക്കിയാൽ മതി. അപ്പോൾ നമുക്കതിൻ്റെ കൺസിസ്റ്റൻസി ആ രൂപത്തിലായാൽ നമുക്ക് അത് തീ ഓഫ് ചെയ്തിട്ട് എടുത്ത് മാറ്റി വെക്കാം. അപ്പോൾ ഇത് അത്യാവശ്യം നന്നായിട്ട് പതഞ്ഞ് വന്നിട്ടുണ്ട്. ഒരു 1.5 മിനിറ്റേ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നന്നായിട്ട് പതഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഞാനിത് കാണിച്ചു തരാം. കയ്യിൽ പിടിക്കുമ്പോൾ ഇതുപോലെ ഒരു ഒറ്റനൂൽ പരുവത്തിൽ ആയി വരണം. ഇതുപോലെയുള്ള ഒരു കൺസിസ്റ്റൻസി ആവുമ്പോൾ നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യാം. അപ്പോൾ അതിന് ശേഷം നമുക്കിത് കണ്ടല്ലോ, ഞാൻ എടുത്തതിന് ശേഷം നന്നായിട്ട് പതഞ്ഞിട്ടുണ്ട്, നല്ല വൈറ്റ് കളറിലായി വന്നിട്ടുണ്ട്. ഇതിന് ശേഷം ഇത് നമുക്ക് നന്നായിട്ട് ബീറ്റ് ചെയ്തിട്ട് എടുക്കണം. അപ്പോൾ ബീറ്ററിൻ്റെ ബ്ലേഡൊക്കെ നനവൊന്നുമില്ലാതെ ഡ്രൈ ആയിട്ടിരിക്കാൻ ശ്രദ്ധിക്കാം. അപ്പോൾ ബീറ്റർ വെച്ചിട്ടല്ല ചെയ്യുന്നതെങ്കിൽ മിക്സിയിലാണെങ്കിലും മിക്സി നല്ല ഡ്രൈ ആയിട്ട് തന്നെ ഇരിക്കണം. എന്നാലേ നന്നായിട്ട് പതഞ്ഞിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഒരു 2 ഡ്രോപ്പ് വാനില എസൻസ്, ഒരു 1/2 ടീസ്പൂണോളം വാനില എസൻസും കൂടി ചേർത്ത് കൊടുക്കുക. അതും കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് നല്ല സ്റ്റിഫ് പീക്ക് ആവുന്നത് വരെ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തിട്ട് എടുക്കുക. അപ്പോൾ നല്ല പോലെ നമ്മുടെ വാങ്ങുന്ന വിപ്പിംഗ് ക്രീമിനെ പോലെ തന്നെ നല്ല സ്റ്റിഫായിട്ട് നമുക്കിത് കിട്ടും. അപ്പോൾ നല്ല ഉഷാറിൽ നല്ല സ്റ്റിഫായിട്ട് തന്നെ നല്ല ഉറച്ചിരിക്കും. നമുക്ക് ഏത് ഷേപ്പ് വേണമെങ്കിലും ഇതുകൊണ്ട് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പോൾ ഇതിൻ്റെ വീഡിയോ ഞാൻ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഇതിലൊന്നും കൂടി കാണിക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ടിപ്പോൾ ആയിട്ടുണ്ട്. ഇതിൻ്റെ കണ്ടല്ലോ, അതിൻ്റെ പീക്കൊക്കെ സ്റ്റിഫ് പീക്കായിട്ട് നല്ല ഉഷാറായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഇനി ഞാനിത് കാണിച്ചു തരാം. ഈ പാത്രം കമഴ്ത്തി പിടിച്ചാൽ പോലും ഇത് താഴെ പോകില്ല. അത്രക്കും നല്ല ഉഷാറായിട്ടാണ് നമ്മളിത് ചെയ്തെടുത്തിട്ടുള്ളത്. കണ്ടല്ലോ, നല്ല ഉഷാറായിട്ട് കമഴ്ത്തി പിടിച്ചാൽ പോലും അത് താഴെ പോകില്ല. അത്രക്കും സ്റ്റിഫായിട്ടാണ് അത് ഇരിക്കുന്നത്. നമുക്ക് ഏത് ഡിസൈൻ വേണമെങ്കിലും ഇത് വെച്ചിട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല, ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ബ്രെഡാണ്, പിന്നെ കുറച്ച് ഗ്ലാസ്സും. ഗ്ലാസ്സിലാണല്ലോ തയ്യാറാക്കുന്നത്. പിന്നെ നമ്മുടെ ബ്രെഡിൻ്റെ സ്ലൈസസ് ഓരോന്ന് എടുത്തിട്ട് നമ്മൾ ഏത് ഗ്ലാസ്സിലാണോ ഉണ്ടാക്കുന്നത് ആ ഗ്ലാസ് വെച്ചിട്ട് ഒന്ന് മുറിച്ചെടുക്കുക റൗണ്ട് ഷേപ്പിൽ. അപ്പോൾ ആ ഗ്ലാസ്സിലേക്ക് കറക്റ്റ് സൈസ് ഉള്ളിലേക്ക് കടത്തി വെക്കാനാണ്. അപ്പോൾ നമ്മൾ എടുത്തു വെച്ച ഗ്ലാസ് കൊണ്ട് ഇതുപോലെ മുറിച്ചെടുക്കുക ഓരോ ബ്രെഡും. അപ്പോൾ ഞാനിവിടെ കുറച്ച് മുറിച്ചെടുത്തിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യത്തേത് റെഡിയാക്കി തുടങ്ങാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ തയ്യാറാക്കിയത് ക്രീം ഞാൻ ഒരു പൈപ്പിംഗ് ബാഗിലേക്ക് എടുത്തിട്ടുണ്ട്. അത് നോസിലൊന്നും വേണമെന്നൊന്നുമില്ല. അത് ഏത് നോസിലായാലും ഇനി കുഴപ്പമില്ല, ഇല്ലെങ്കിലും കുഴപ്പമില്ല. അതുപോലെ നമ്മൾ വെച്ചതിന് ശേഷം ഒരു ബ്രെഡിൻ്റെ പീസ് വെക്കുക. എന്നിട്ട് ആ ബ്രെഡിൻ്റെ പീസ് കുറച്ച് പാലിൽ പഞ്ചസാര ഇട്ടിട്ട് അത് വെച്ചിട്ടൊന്ന് വെറ്റ് ചെയ്ത് കൊടുക്കുക.
നമ്മൾ ഷുഗർ സിറപ്പിന് പകരം ഇതിൽ പാല് പഞ്ചസാര ഇട്ടിട്ടാണ് ഉപയോഗിക്കുന്നത്. എന്നിട്ടത് വീണ്ടും ലെയർ ലെയർ ആയിട്ട് വെച്ച് കൊടുക്കുക, വിപ്പിംഗ് ക്രീമും ബ്രെഡും. അതുപോലെ വെച്ചതിന് ശേഷം മുകളിലൊരു ഡിസൈൻ ആക്കിയിട്ട് ഒന്ന് നോസിലുണ്ടെങ്കിൽ നോസിൽ വെച്ചിട്ട്, സ്റ്റാർ നോസിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് ചെയ്തെടുക്കുക. ഇല്ലെങ്കിൽ വെറുതെ അത് വെച്ചിട്ട് തന്നെ ചെയ്താലും മതി. അപ്പോൾ കണ്ടല്ലോ, നല്ല ഉഷാറായിട്ട് നമ്മളത് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല മുകളിലത്തെ ലെയറായി. ഇനി ലാസ്റ്റിലെ ടോപ്പിങ്ങും കൂടി കൊടുത്തതിന് ശേഷം ഞാൻ ഭംഗിക്ക് വേണ്ടി ഒരു ചെറീസും കൂടി വെച്ച് കൊടുക്കുന്നുണ്ട്, കുറച്ച് സ്പ്രിങ്കിൾസും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ഓപ്ഷനലാണ്, കുട്ടികളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഒരു ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് വെറുതെ ഒന്ന് ചെയ്തതാണ്. പക്ഷേ നല്ല ടേസ്റ്റ് ആട്ടോ ഇതിന് ഉണ്ടാക്കിയാൽ. പിന്നെ ഞാൻ അടുത്തതിൽ കുറച്ച് വിപ്പിംഗ് ക്രീമിൽ കുറച്ച് റോസ് മിൽക്കിൻ്റെ എസൻസും കൂടി ചേർത്തിട്ട് കളറൊന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ബ്രെഡും വൈറ്റ് ക്രീമും വൈറ്റ് ആകുമ്പോൾ കാണുമ്പോൾ അത്ര ഭംഗി ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതുകൂടി കുറച്ചും കൂടി ഒരു ഭംഗി ഉണ്ടാവാൻ വേണ്ടിയിട്ട് വിപ്പിംഗ് ക്രീമിൽ കുറച്ച് റോസ് മിൽക്കിൻ്റെ എസൻസും കൂടി ചേർത്തിട്ട് ഒരു റോസ് കളറാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. അതും മറ്റേത് ചെയ്ത പോലെ തന്നെ വിപ്പിംഗ് ക്രീം ആദ്യം വെക്കുക, ബ്രെഡ് വെക്കുക, എന്നിട്ട് പാല് പഞ്ചസാര ഇട്ടത് ഒഴിച്ചു കൊടുക്കുക, പിന്നെയും വിപ്പിംഗ് ക്രീം. അങ്ങനെ അതുപോലെ ലെയറായിട്ട് ഗ്ലാസ് നിറയുന്നത് വരെ വെച്ചു കൊടുക്കുക. മുകളിലത്തത് ഒരു ടോപ്പിംഗ് പോലെ ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്തിട്ട് എടുക്കുക. അത് നോസിലുണ്ടെങ്കിൽ നോസിൽ വെച്ചിട്ട് തന്നെ ചെയ്യുക, അല്ലെങ്കിൽ ഒന്നുമില്ലെങ്കിൽ ജസ്റ്റ് പൈപ്പ് ഒരു കവറിലിട്ടിട്ട് ഒന്ന് മുകളിൽ വെച്ച് കൊടുത്താലും മതി. അതിൻ്റെ മുകളിൽ എന്നിട്ട് ഒരു ചെറീസും കൂടി ഭംഗിക്ക് വെച്ചിട്ട് കുറച്ച് സ്പ്രിങ്കിൾസും കൂടി ഇട്ട് കൊടുത്താൽ നല്ല ഭംഗിയുള്ള കേക്കായിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നല്ല സൂപ്പറായിട്ട് ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടല്ലോ, അത് നമ്മുടെ കടയിൽ ജാർ കേക്കിനൊക്കെ കിട്ടുന്ന അതേ ടൈപ്പിൽ ഞാനൊരു റിബണൊക്കെ കെട്ടിക്കൊടുത്ത് ഒരു സ്പൂണൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ റിബണൊക്കെ ഞാൻ ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തതാണ്, അതിനായിട്ട് വാങ്ങിയിട്ടൊന്നുമില്ല കേട്ടോ. അതുകൊണ്ടാണ് രണ്ടും രണ്ട് കളറിലൊക്കെ ആയിട്ട് ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ റോസ് മിൽക്കിൻ്റെ എസൻസ് വെച്ചതിനൊരു റോസ് റിബണും മറ്റതിനൊരു പർപ്പിൾ റിബണും ഒക്കെ കെട്ടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സ്പൂണൊക്കെ അങ്ങനെ തന്നെ ഒക്കെ കയ്യിലുള്ളത് വെച്ചിട്ട് അഡ്ജസ്റ്റ് ചെയ്തതാണ്. നമ്മുടെ കുട്ടികളെ നമുക്ക് സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് നല്ല അടിപൊളി കേക്ക് ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ ഇതുപോലെ തന്നെ കേക്ക് വാങ്ങുകയാണെങ്കിൽ 30 രൂപയൊക്കെ കൊടുക്കണം. അതുപോലെ ജാർ കേക്കിനൊക്കെ ആണെങ്കിലും ജാറിന് 30 രൂപ കൊടുക്കണം, പിന്നെ കേക്ക് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഇതുപോലെ എല്ലാവർക്കും വീട്ടിലുണ്ടാക്കിയെടുക്കാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ പ്രസ് ചെയ്യുക. അപ്പോൾ താങ്ക് യു ഫോർ വാച്ചിങ്. അപ്പോൾ ഇൻഷാല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. അപ്പോൾ അതുവരേക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ പ്രസ് ചെയ്യുക. ഓക്കെ, അസ്സലാമു അലൈക്കും.